ചെയ്യാൻ പോകുന്നത് എരുന്ത് കറി എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനാവശ്യമായ സാധനങ്ങൾ: വൃത്തിയായി കഴുകി വെച്ച എരിന്ത് എന്നാണ് ഇവിടെ പറയുക, കക്ക, ചെറുതാക്കി അരിഞ്ഞ തക്കാളി, വലിയ ഉള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, പിന്നെ ഇതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ: മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇതെല്ലാം ആവശ്യത്തിന് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഉപയോഗിക്കാം. പിന്നെ ഇതിലേക്ക് പച്ചമാങ്ങ ചെറുതാക്കി കഷ്ണങ്ങളാക്കി എടുത്തത്, നമ്മളുണ്ടാക്കി വെച്ച അരപ്പ് ഉപയോഗിച്ച് കുറച്ച് വെള്ളം ഉപയോഗിച്ച് ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായി കഴുകി വെച്ച എരുന്ത് എന്നാണ് ഇവിടെ പറയുന്നത്, അതിന് കക്ക ഒക്കെ പറയും. അതാണ് അധികം ചില ആളുകളൊന്നും ഇത് കണ്ടിട്ടുണ്ടാവില്ല, കണ്ടാണ് ഭക്ഷണമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. നന്നായി കഴുകി വെച്ചതാണ്, കുറേ പ്രാവശ്യം കഴുകണം. അതിനൊരു ചെളിൻ്റെ ഒരു ചുവ ഉണ്ടാവും, അത് ഒഴിവാക്കാൻ വേണ്ടി നന്നായി കഴുകി കളയണം. ഇതിന് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ് ഇതിൻ്റെ ഉള്ളിലത്തെ ഇറച്ചി ഇങ്ങനെ കാണാൻ പറ്റും. അതാണ് ഇതിൻ്റെ വേവ്. ഇത് വെന്ത് എന്നുള്ള മനസ്സിലാക്കുന്നത് ആ രീതിയിലാണ്. അത് കണ്ടോ, നന്നായി വെന്തിട്ടുണ്ട്, വേവായിട്ടുണ്ട്. വേവായിന്ന് മനസ്സിലായതൊക്കെ ഉണ്ടോ, പൊളിഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ കംപ്ലീറ്റ് എല്ലാം അടർന്ന് വന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഈ സംഭവം. ഇത് നല്ല രസമുണ്ടാവും. നമ്മളെല്ലാവരും ഉണ്ടാക്കിയൊക്കെ നോക്കുക. ഇനി നമ്മളിവിടെ കുറച്ച് തേങ്ങ ചിരവി അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് തീക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ എരുന്ത് കറി ഇവിടെ റെഡിയായിന്. ഇനി അതിലേക്ക് ചെറിയ ഉള്ളി എണ്ണയിൽ മൂപ്പിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ എരുന്ത് കറി ഇവിടെ റെഡിയായിന്. ഇനി എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.